ഹലോ എവരിവൺ, വെൽക്കം ടു ബോട്ടണി ബണ്ണി. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാമായ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹോമോജനൈസേഷനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഹോമോജനൈസേഷൻ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമുക്കതിനകത്ത് പഠിക്കാനുള്ളത്, അതിനെക്കുറിച്ച് നോക്കാം. ഹോമോജനൈസേഷൻ എന്ന് പറയുന്നത് ഒരു മെക്കാനിക്കൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. ഇവിടെ ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ ചെറിയ സൈസിലോട്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ചെറിയ സൈസ് എന്ന് പറയുമ്പോൾ എത്രയാണെന്ന് ആലോചിക്കുക. 2 μm അല്ലെങ്കിൽ അതിനേക്കാളും താഴെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സൈസ് എന്ന് പറയുന്നത്. ഈ ഒരു ഹോമോജനൈസേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ഫാറ്റ് ഗ്ലോബ്യൂൾസ് എല്ലാം തന്നെ മിൽക്കിൽ യൂണിഫോം ആയിട്ട് ഈക്വൽ ആയിട്ട് ഡിസ്പേഴ്സ് ചെയ്യുന്നതായിരിക്കും. ഹോമോജനൈസേഷൻ മെയിനായിട്ട് എന്തിനാണ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രീം ലെയറിൻ്റെ ഫോർമേഷനെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ ഡിലേ ചെയ്യാനോ വേണ്ടിയിട്ടാണ്. ഇവിടെ അതിനു വേണ്ടി ചെയ്യുന്നത് ഇത്രമാത്രമാണ്: ഡയമീറ്റർ കുറയ്ക്കുക അല്ലെങ്കിൽ ആ ഫാറ്റ് ഗ്ലോബ്യൂളിൻ്റെ സൈസ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഹോമോജനൈസേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഫാറ്റ് ഗ്ലോബ്യൂൾസിൻ്റെ സൈസ് എത്രയാവുന്നുണ്ട്? 2 μm കുറവ് എന്നുള്ള രീതിയിലൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ആവറേജ് സൈസ് സാധാരണ ഒരു മിൽക്ക് ഫാറ്റ് ഗ്ലോബ്യൂളിന് വരുന്നത് 2 to 12 μm ആണ് വരുന്നത്. അതൊരു ആവറേജ് സൈസാണ് കേട്ടോ. ഇനി നമ്പർ ഓഫ് ഫാറ്റ് ഗ്ലോബ്യൂൾസ് എന്ന് പറയുന്നത് ഒരുപാടധികം ഉണ്ട്. 3 to 4 ബില്യൺ ആണ് 1 millimeter ഓഫ് മിൽക്കിനകത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഫാറ്റ് ഗ്ലോബ്യൂൾസിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. മുൻപൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ പാസ്ചറൈസ് ചെയ്യപ്പെട്ട മിൽക്ക് ഹോമോജനൈസ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഒരു മിൽക്കിൻ്റെ ആ ഫുൾനെസ് കിട്ടാനായിട്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനൊക്കെ ഹോമോജനൈസേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? മിൽക്കിനകത്ത് ചെറുതായിട്ട് ക്രീമിൻ്റെ ആ ഒരു എഫക്റ്റ് കൊടുക്കാറുണ്ട്, അത് അലൗ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. സ്റ്റെറിലൈസ് ചെയ്ത മിൽക്ക് ആയിക്കോട്ടെ, ഇവാപ്പറേറ്റഡ് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്, ക്രീം, ഇതൊക്കെ ജനറലി എന്ത് ചെയ്യുന്നുണ്ട്? ഹോമോജനൈസ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ഈ പ്രോസസ്സ്, ഹോമോജനൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ബട്ടൻബർഗ് ആണ്. 1903 ഈ ഒരു ബട്ടൻബർഗ് ഹോമോജനൈസേഷനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജർമ്മനിയിലുള്ള ആളാണ്. ലേറ്റർ അത് ഡെവലപ്പ് ചെയ്യുന്നത് 1904 ലണ്ടനിൽ വെച്ചിട്ടാണ്. ആ ഹോമോജനൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് വഴിയായിട്ട് ഉണ്ടായിരുന്ന ആ മിൽക്കിനെ വിളിക്കുന്നത് ക്വാലിൻ മിൽക്ക് എന്നാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഇത്രമാത്രം മനസ്സിലാക്കുക. ഹോമോജനൈസേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ ചെറുതാക്കി ചെറിയ സൈസാക്കി മാറ്റുന്നുണ്ട്. അതെന്തിനാണ് ചെയ്യുന്നത്? ക്രീം ലെയറിൻ്റെ ഫോർമേഷനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി നമുക്കൊരു മെഷീനൊക്കെ ഉണ്ട്, ഹോമോജനൈസർ എന്ന് പറയുന്ന മെഷീൻ ഉണ്ട്. അതാണ് എന്ത് ചെയ്യുന്നത്? ആ ഒരു ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ ഈക്വലായിട്ട് ഡിസ്പേഴ്സ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പബ്ലിക് ഹെൽത്ത് സർവീസസ് പ്രകാരം ഹോമോജനൈസ്ഡ് മിൽക്ക് എന്ന് പറയുമ്പോൾ അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്? നമ്മുടെ ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബ്രേക്ക് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 48 മണിക്കൂറിൻ്റെ ക്യുസെൻറ്റ് സ്റ്റോറേജ്, അതായത് ഒരു ആക്ടിവിറ്റി ഇല്ലാത്തൊരു സ്റ്റേജാണ് ക്യുസെൻറ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേജിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹോമോജനൈസേഷൻ ചെയ്യുന്നത്. ഹോമോജനൈസേഷനിൽ ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു അൺഹോമോജനൈസ്ഡ് മിൽക്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഹോമോജനൈസ്ഡ് ആയിട്ടുള്ള മിൽക്കിനകത്തുള്ള ഫാറ്റ് ഗ്ലോബ്യൂൾസുകളുടെ എണ്ണം എന്ന് പറയുന്നത് 10,000 മടങ്ങാണ്, 10,000 ടൈംസ് ഗ്രേറ്റർ ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഫാറ്റ് ഗ്ലോബ്യൂൾസിൻ്റെ നമ്പർ നമുക്കിവിടെ കൂട്ടാൻ സാധിക്കും. പക്ഷേ ടോട്ടൽ വോളിയം ഓഫ് ഫാറ്റ് ഗ്ലോബ്യൂൾസ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. അതായത് ആ ഒരു ടോട്ടൽ വോളിയം എന്ന് പറയുന്നത് സെയിം ആണ് ഇപ്പോഴും. നമ്പർ മാത്രമേ കൂടുന്നുള്ളൂ. പക്ഷേ പൊട്ടി പൊട്ടി ചെറിയ ഓരോ ഇതായിട്ടാണ് മാറുന്നത്. ഇവിടെ ഒരുപാടധികം ഫാറ്റ് ഗ്ലോബ്യൂൾസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ സർഫസ് ഏരിയ എന്ന് പറയുന്നത് കൂടുതലാണ്. ചെറുതായിട്ടാണെങ്കിലും ഒരുപാടധിധികം ഉണ്ടാവുന്നുണ്ട്, അപ്പോൾ അതിന് ഓരോന്നിനും സർഫസ് ഏരിയ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർഫസ് ഏരിയ കൂടുന്നുണ്ട്. എത്രയാണ് കൂടുന്നത്? 4 to 6 ഫോൾഡ്സ്, 4 മുതൽ 6 മടങ്ങാണ് എന്ത് ചെയ്യുന്നത്? സർഫസ് ഏരിയ കൂടുന്നത്. ഹോമോജനൈസേഷൻ്റെ മെറിറ്റ്സ് നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ക്രീം ലെയർ ഫോർമേഷനും ഇവിടെ ഉണ്ടാവില്ല. ഫാറ്റ് ചേൺ ചെയ്യത്തില്ല. അതുപോലെ ബോഡി ആൻഡ് റിച്ച് അപ്പിയറൻസ് ഉണ്ടായിരിക്കും. സോഫ്റ്റ് ആയിട്ടുള്ള കേർഡ് ഉണ്ടാക്കാൻ സാധിക്കും. ഈസിലി ഡൈജസ്റ്റബിൾ ആയിരിക്കും. അതുപോലെ ഓക്സിഡേഷനോട് അത്ര അധികം സസെപ്റ്റബിൾ ആയിരിക്കില്ല, പെട്ടെന്നൊന്നും ഓക്സിഡൈസ്ഡ് ആവില്ല. ഡീമെറിറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. ഇനി ഹോമോജനൈസ്ഡ് ആയിട്ടുള്ള മിൽക്ക് പിന്നെയും അതിനകത്തുനിന്ന് ഫാറ്റ് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇനി മാറ്റാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടുത്തെ സെഡിമെൻറ്റേഷൻ എന്ന് പറയുന്നത് കൂടുതലാണ്. പുളിപ്പ് ഉണ്ടാവുന്നുണ്ട് ഇൻ കേസ് ആ ഒരു ടെമ്പറേച്ചർ നല്ല രീതിയിൽ കീപ്പ് ചെയ്തിട്ടില്ല, ഹൈ ആയിട്ട് കീപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുളിച്ചു പോകാനുള്ള ചാൻസും ഉണ്ട്. റോ ആയിട്ടുള്ള മിൽക്കിൽ നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡയമീറ്റർ 2 to 12 ആണ് എന്നുള്ളത്.
ഇനി നമുക്ക് അതിനേക്കാളും കുറഞ്ഞ രീതിയിലാണ് സ്റ്റോർഡ് കണ്ടീഷനിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ മിൽക്കിനെ ഹൈ പ്രഷറിലാണ് ഒരു നാരോ സ്ലിറ്റിലൂടെ പാസ് ചെയ്യുന്നത്. ആ നാരോ സ്ലിറ്റിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഡയാമീറ്റർ ഉണ്ടല്ലോ, ആ ഒരു ഡയാമീറ്ററിനേക്കാളും ചെറിയൊരു ഇൻക്രീസ്ഡ് മാത്രമായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ കടത്തി വിടുന്നത്. ഇനി വെലോസിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു സ്ലിറ്റിൽ കൂടെ പോകുമ്പോൾ അവിടെ വെലോസിറ്റി 100 to 200 m/s ആണ് വെലോസിറ്റി വരുന്നത്. അപ്പോൾ ഈ ഒരു വെലോസിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഹൈ ആയിട്ടുള്ള ഷിയറിംഗ് സ്ട്രെസ്സസ്, കാവിറ്റേഷൻസ്, മൈക്രോ ടർബുലൻസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഫാറ്റ് ഗ്ലോബ്യൂൾസ് ഒക്കെ ഡീഫോം ചെയ്ത് വേവി ആയി പോവും. പിന്നെയും അത് എന്ത് ചെയ്യും, ബ്രേക്കപ്പ് ചെയ്യും. കാരണം അത്രയധികം പ്രഷറൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഷിയറിംഗ് സ്ട്രെസ് കൂടുതലായതുകൊണ്ട് തന്നെ ഫ്ലോ ചെയ്യാനായിട്ട് ആ ഒരു ലിക്വിഡിന് ബുദ്ധിമുട്ടായിരിക്കും. കാവിറ്റേഷൻസ് വഴിയായിട്ടാണ് അത് സ്പ്ലിറ്റ് ചെയ്ത് ഒരുപാട് ചെറിയ ഫാറ്റ് ഗ്ലോബ്യൂൾസ് ആയിട്ട് മാറുന്നത്. ഇനി മൈക്രോ ടർബുലൻസ് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്? ആ ഒരു പ്രഷറും കാരണമൊക്കെ ഉണ്ടാവുന്നതാണ് ആ ഒരു ടർബുലൻസ് എന്ന് പറയുന്നത്. ഹോമോജിനൈസറിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈ പ്രഷറുള്ള റെസിപ്രോക്കേറ്റിംഗ് ആയിട്ടുള്ള പമ്പ് കാണാനായിട്ട് സാധിക്കും. അതിനെ പവർ ചെയ്യുന്ന ഒരു മോട്ടർ ഉണ്ടായിരിക്കും. കൂടാതെ ഒരു ബാക്ക് പ്രഷർ ഡിവൈസ് ഉണ്ട്. മൊത്തത്തിൽ ഈ ഒരു ടോട്ടൽ അപ്പിയറൻസ് ആണ് എന്ത്, ഹോമോജിനൈസർ ഹെഡ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഇത് കൂടാതെ ഒരു സെറ്റ് ഓഫ് വാൽവ് പ്രഷറിനുള്ള സ്ക്രൂസും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സ്ക്രൂസ് ഒക്കെ വെച്ചിട്ടായിരിക്കും പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാൽവ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഹൈ പ്രഷറിൽ ലിക്വിഡ് പ്രൊഡക്റ്റിനെ എക്സ്പോസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ പറയുന്ന ഹൈ പ്രഷറും വെലോസിറ്റിയും ഒക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരു സ്പെഷ്യൽ മെറ്റൽ അലോയ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പേരാണ് സ്റ്റെലൈറ്റ്. അപ്പോൾ ഈ വാൽവ് ഉണ്ടാക്കാനായിട്ട് ഈ മെറ്റലാണ് യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ പവർ സോഴ്സ് ഉണ്ട്, ഇലക്ട്രിക് മോട്ടർ അതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിലെ മോട്ടർ റൺ ചെയ്യുന്നത് ഒന്നല്ലെങ്കിൽ പുള്ളി വഴിയായിട്ടോ അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ഗിയർ വെച്ചിട്ടോ ആയിരിക്കും. അപ്പോൾ ഇത് വഴിയായിട്ട് റിഡ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു RPM ആണ് എന്ന് എൻഷുർ ചെയ്യുന്നുണ്ട്. അതുവഴിയായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്പീഡ് പിസ്റ്റണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗിയർ, ക്രാങ്ക്സ്, ഡ്രൈവ് ഷാഫ്റ്റ് ഇതെല്ലാം ഓയിൽ വഴിയായിട്ടായിരിക്കും റൺ ചെയ്യുന്നത്. പിസ്റ്റൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രെയിറ്റ് റോഡ് പോലെ കാണാനായിട്ട് സാധിക്കുക. പക്ഷെ അതിന് ചെറിയ തരത്തിലുള്ള ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് മൂവ്മെൻറ്റ് കാണാനായിട്ട് സാധിക്കാറുണ്ട്. ഓരോ പിസ്റ്റനും പാക്കിംഗ് ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു സ്പേസിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ആ ഒരു സ്പേസ് എന്ന് പറയുന്നത്, ആ ഒരു ഗ്ലാൻഡ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രൊഡക്റ്റിൻ്റെ ലീക്കേജ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഹൈ ഓപ്പറേറ്റിംഗ് പ്രഷർ ആയിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. അതിനോടൊപ്പം തന്നെ സാനിറ്റേഷൻ എൻഷുർ ചെയ്യാനായിട്ട്, ഒരു തരത്തിലുള്ള ഹാംഫുൾ എഫക്ട്സും ഇല്ലെന്ന് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു സ്പേസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഹോമോജിനൈസർ ഹെഡിൻ്റെ പാർട്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഫിറ്റഡ് അല്ലേ എന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ലീക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇനി വിയർ ആൻഡ് ടിയർ ഉണ്ടാവുക, അതായത് കുറേ നാളം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു മെഷീൻ എന്ത് പറ്റും, ബുദ്ധിമുട്ടുകളുണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു റണ്ണിങ്ങിന് സ്മൂത്ത്നെസ് പോയി കിട്ടും. അപ്പോൾ ആ ഒരു വിയർ ആൻഡ് ടിയർ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ഗ്യാപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഫാറ്റ് ഗ്ലോബ്യൂൾസ് അതിനകത്ത് എസ്കേപ്പ് ആവുകയും എഫിഷ്യൻസി, ഹോമോജനൈസറിൻ്റെ എഫിഷ്യൻസി കുറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഹോമോജനൈസറിൻ്റെ പ്രവർത്തനം കറക്റ്റായ രീതിയിലല്ലേ എന്ന് എൻഷുർ ചെയ്യുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മിൽക്കിന് ഇവിടെ ഹൈ വെലോസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഹൈ ആയിട്ടുള്ള കൈനറ്റിക് എനർജി ആയിരിക്കും ഉണ്ടായിരിക്കുക. എനർജി ഡിസ്പേറ്റ് ചെയ്യുന്നത് ഹീറ്റ് ആയിട്ടായിരിക്കും. സിൻസ് നമ്മുടെ ആ ഒരു സ്ലിറ്റ് എന്ന് പറയുന്നത് വളരെയധികം ചെറുതാണ് അല്ലേ. അപ്പോൾ ആ ഒരു സ്ലിറ്റിലൂടെ വേണം മിൽക്ക് പാസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആവറേജ് ഡെൻസിറ്റി, എനർജി ഡെൻസിറ്റി എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഒരു ഹൈ എനർജി ഇൻറ്റൻസിറ്റി ഉള്ളത് കൊണ്ട് ഇവിടെ ഇൻറ്റൻസ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് സഡൻ ആയിട്ടുള്ള വയലൻറ്റ് മൂവ്മെൻറ്റ്സ് കാണാനായിട്ട് സാധിക്കും. അതാണ് വെരി ഇൻറ്റൻസ് ടർബുലൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ ഒരു ഹോമോജനൈസർ പ്രവർത്തിക്കുമ്പോൾ പ്രഷറിൻ്റെ ഫ്ലക്ച്വേഷൻസ് ഒന്നും അത്രയധികം ഡിസൈറബിൾ അല്ല എന്നുള്ളതാണ്. ഫ്ലോ വെലോസിറ്റി ആ ഒരു വാൽവ് സ്ലിറ്റ് വഴി പോകുമ്പോൾ അത് മാക്സിമം ആണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ലോക്കൽ പ്രഷർ എന്ന് പറയുന്നത് സീറോനേക്കാളും കുറവായിരിക്കും. സീറോനേക്കാളും കുറവെന്ന് പറയുമ്പോൾ നമുക്കറിയാം നെഗറ്റീവ് പ്രഷർ ആണല്ലേ ഉണ്ടായിരിക്കുക. നെഗറ്റീവ് പ്രഷർ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? നെഗറ്റീവ് പ്രഷറാണ് കാവിറ്റേഷൻസിന് കാരണമാവുന്നത്. കാവിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബബിൾ ഫോർമേഷൻസ് ഉണ്ടാവും അല്ലേ. ആ ഒരു സഡൻ ആയിട്ടുള്ളയും അതുപോലെ നല്ല രീതിയിൽ പേപ്പർ ബബിൾസ് ഫോം ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നെഗറ്റീവ് പ്രഷറാണ് കാവിറ്റേഷൻസ് കോസ് ചെയ്യുന്നത്. മിക്കവാറും കേസുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബ്യൂളിൻ്റെ ആ ഒരു ഡിസ്റപ്ഷൻ ഉണ്ടാകുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ടർബുലൻ്റ് ആയിട്ടുള്ള എഡീസ് ആണ്. അതായത് ഫ്ലൂയിഡിൻ്റെ ഒരു കറങ്ങുന്ന ഒരു മൂവ്മെൻറ്റിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലോബ്യൂൾസ് ഒക്കെ എന്താവും, ഡിസ്റപ്റ്റഡ് ആവാനാണ് ചാൻസ് ഉണ്ടായിരിക്കുക. ഇനി ചെറിയ ഗ്ലോബ്യൂൾസ് ഉണ്ടായിരിക്കും, അത്
ടോപ്പ് ഓഫ് ദ മിൽക്കിലേക്ക് റൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യും, അത് സസ്പെൻഡഡ് ആയിട്ട് മിൽക്കിനകത്ത് കാണാനായിട്ട് സാധിക്കും. പതുക്കെയാണ് എന്ത് ചെയ്യുന്നത്, അത് മേലേക്ക് എത്തിച്ചേരുന്നത്. ഇമ്മീഡിയറ്റ്ലി നമ്മുടെ ഈ ഗ്ലോബ്യൂൾസ് ഒക്കെ ബ്രോക്കൺ ചെയ്ത് അത് പൊട്ടി ക്ലസ്റ്റർ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ക്ലസ്റ്റർ ചെയ്തിട്ട് പതുക്കെ എന്ത് ചെയ്യും, ടോപ്പ് ഓഫ് ദ മിൽക്കിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. 2 സ്റ്റേജ് ഹോമോജനൈസേഷൻ ഉണ്ട്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് ചെയ്യും, ബ്രേക്കപ്പ് ആണ് നടക്കുന്നത്. ക്ലസ്റ്ററൊക്കെ ഉണ്ടാവുന്നത് ഒക്കെ തന്നെയും ബ്രേക്കപ്പ് ആവും. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കും, ബെറ്റർ ആയിട്ടുള്ള ഡിസ്പേർഷൻ നടക്കുകയാണ് പിന്നീട് ചെയ്യുന്നത്. അങ്ങനെ 2 സ്റ്റേജ് ആയിട്ട്. ആദ്യത്തെ സ്റ്റേജ് മനസ്സിലാക്കുക, ടോപ്പ് ഓഫ് ദ മിൽക്കിലേക്ക് പതിയെ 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 സ്ലോ ആയിട്ട് റേസ് ചെയ്ത് വരുന്നതാണ്. ഗ്ലോബ്യൂൾസ് ഉണ്ടാവുകയും ഗ്ലോബ്യൂൾസ് ബ്രേക്ക് ചെയ്ത് ക്ലസ്റ്റർ ചെയ്യുകയും ചെയ്യുകയാണ് ആദ്യത്തെ കേസിൽ നടക്കുന്നത്. സെക്കൻഡ് സ്റ്റേജിലാണ് ആ ഒരു ക്ലസ്റ്റർ തന്നെ ബ്രേക്ക് ചെയ്ത് ഡിസ്പേഴ്സ് ചെയ്ത് യൂണിഫോം ആയിട്ട് മിൽക്കിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഹോമോജനൈസേഷന് ചില തിയറീസ് ഉണ്ട്. ആദ്യത്തെ നോക്കുകയാണെങ്കിൽ ഷട്ടറിങ് ആൻഡ് ഇമ്പാക്റ്റ് ആണ്. ഇവിടെ ഫാറ്റ് ഗ്ലോബ്യൂൾസ് ഷട്ടർ ചെയ്യപ്പെടാണ്, അതായത് ബ്രേക്കപ്പ് ചെയ്യപ്പെടാണ്, ബ്രേക്ക് ചെയ്ത് പീസ് ആവാണ്. അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ മാത്രമേ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ വാല്യൂ റീറ്റെയിൻ ചെയ്യാനായിട്ട്, ഇമ്പാക്റ്റ് റിങ് ഉണ്ടാക്കാനായിട്ട്, ഒരു എഫക്റ്റ് ഉണ്ടാവാനായിട്ട് അത് ബ്രേക്ക് ചെയ്യപ്പെടുന്നതായിട്ടുണ്ട്. ഇനി അടുത്തത് എക്സ്പ്ലോഷനാണ്. ഹൈ ആയിട്ടുള്ള പ്രഷറാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഫാറ്റ് ഗ്ലോബ്യൂൾസ് ഒക്കെ തന്നെ പൊട്ടിത്തെറിക്കും, എക്സ്പ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങും. മൂന്നാമത്തെ പോയിന്റ് ആണ് ഷെയറിങ് ആൻഡ് ഗ്രൈൻഡിങ്. ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ നമ്മൾ അൺഈക്വൽ ആയിട്ടുള്ള ഫോഴ്സുകൾക്കാണ് വിധേയമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള വെലോസിറ്റിയിലാണ് നമ്മുടെ മിൽക്ക് ആ ഒരു ഫ്ലൂയിഡ് സ്ട്രീമിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഫാറ്റ് ഗ്ലോബ്യൂൾസിന് അനുഭവിക്കേണ്ടി വരുന്നത് അൺഈക്വൽ ആയിട്ടുള്ള പല ഫോഴ്സുകളാണ്. അങ്ങനെ ഒരു ആക്ഷൻ നടക്കുന്നതുകൊണ്ട് അവിടെ ഷിയറിങ് ആക്ഷൻ, അതായത് ബ്രേക്കപ്പ് ചെയ്യുന്ന ആ ഒരു തരത്തിലുള്ള റിയാക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട് ഫാറ്റ് ഗ്ലോബ്യൂൾസിനിടയിൽ. അത് ഫാറ്റ് ഗ്ലോബ്യൂളിനെ ഡീഫോം ചെയ്യുന്നുണ്ട്, അതായത് അവരുടെ ഒരു ഷേപ്പ് തന്നെ അങ്ങോട്ട് മാറ്റി കളയുന്നുണ്ട്. അത് അവരുടെ ആ ഒരു ഈൽഡ് പോയിന്റിന് ബിയോണ്ടാണ്, അതായത് തിരിച്ച് ആ ഒരു കണ്ടീഷനിലോട്ട് തിരിച്ച് റിട്ടേൺ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ മാറി ചെറുതായി പോയല്ലേ. ആ ഒരു രീതിയിലാണ് ഹോമോജനൈസേഷനിൽ നടക്കുന്നത്. ക്യാവിറ്റേഷൻ ആണ് അടുത്തത്. വേപ്പർ ബബിൾസ് അല്ലെങ്കിൽ ക്യാവിറ്റീസ് ഒക്കെ ഫോം ചെയ്യുന്നുണ്ട് ആ ഒരു മീഡിയത്തിൽ. അപ്പോൾ അത് സബ്സിക്വൻ്റ് ആയിട്ട് കൊളാപ്സ് ചെയ്യും, അതായത് അവർ തമ്മിൽ ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഇടിക്കുന്നത് കൊണ്ട് അവിടെ ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ട്, അതൊരു ഷോക്ക് വേവിൻ്റെ രൂപത്തിലാണ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത്. അത് റിലീസ് ചെയ്യുകയും ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഫാറ്റ് ഗ്ലോബ്യൂൾസിനെ ബ്രേക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് അറ്റന്യൂവേഷൻ. അറ്റന്യൂവേഷൻ എന്ന് പറയുമ്പോൾ ഫാറ്റ് ഗ്ലോബ്യൂളിൻ്റെ ഡിസ്റപ്ഷനാണ് സംഭവിക്കുന്നത്. അവിടെ വയലൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. വെലോസിറ്റി ഓഫ് മിൽക്കിനകത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള വയലൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫ്രാഗ്മെൻറ്റേഷൻ സംഭവിക്കുകയാണ് അല്ലേ, പൊട്ടിച്ചെതറാണ്. അപ്പോൾ അത് പാർട്ടിക്കിൾ സൈസിൽ നേരത്തെ പറഞ്ഞ പോലെ സർഫസ് ഏരിയ അതിലൊക്കെ എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറക്കാതെ പോസ്റ്റ് ചെയ്യുമല്ലോ. നിങ്ങളുടെ കമൻറ്റ്സ് കാണുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് നിങ്ങളുടെ കമൻറ്റ്സ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അടുത്തൊരു ക്ലാസ് ആയിട്ട് കാണുന്നത് വരെ ഇറ്റ്സ് മി യുവർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.